പ്രാവിങ് കൂടുന്നു പറഞ്ഞ ഷോപ്പിലാണ് നമ്മളിപ്പോ വന്ന് നോക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അതിനുള്ള കറികളും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ നിച്ചുകൊണ്ടാകുമ്പോൾ ഇതാണ് ആ പ്രാവിങ് കൂടുന്നു പറഞ്ഞ ഷോപ്പ്. പിന്നെ നമുക്ക് ചൂണ്ടാൻ പോകും. അന്ന് കടലിലേക്ക് ചൂണ്ടാൻ പോയ പോലെ തന്നെ നമ്മുടെ കയ്യിൽ ആ ഒരു ഫുൾ ബാഗ് ഉണ്ട്. പിന്നെ ഒരു രണ്ട് ചൂണ്ടയുണ്ട്. മൂന്നെണ്ണം ഉണ്ടായി ഇത് രണ്ടെണ്ണല്ലേ ഉള്ളു. ആ വേറെ ബാഗ് അതുണ്ടല്ലേ പിന്നെ ഓൾക്ക് ചൂണ്ടാനുള്ളത്. പിന്നെ ഇവിടെയാണ് നമ്മൾ ചൂണ്ടാൻ പോകുന്നത്. ഈ ഒരു ചെറിയ ചാലിലാണ് നമ്മൾ ചൂണ്ട വെക്കാൻ പോണത്. എൻ്റെ ചൂണ്ട അവിടെ അങ്ങനെ. ഇപ്പോൾ നമ്മൾ പ്രാവിങ് കൂടി ഷാപ്പിൽ കയറി വാങ്ങിച്ച സാധനങ്ങളാണ് അവിടെ വരുന്നത്. നമുക്ക് മീൻ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മൾ മീനൊക്കെ കഴിച്ചിട്ട് മീൻ പിടിക്കാൻ പോവുക. ഫിലോപ്പി ഇത് കക്ക പിന്നെ കാട അത് കല്ലുമക്കായ ഇതായിരുന്നു കല്ലുമക്കായ അത് കക്കയാണ്. കക്കി കാട് കല്ലുമക്കായ പിന്നെ ഫിലോപ്പി പുറത്ത് ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ നോക്കുന്നത്. മീൻ പിടിക്കാൻ വരുമ്പോൾ എപ്പോഴും ഫുഡ് നമുക്ക് മസ്റ്റാണ്. മെയിനായിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞാൽ മെയിനായിട്ട് ഫുഡ് അടിക്കുക, വർത്തമാനം പറഞ്ഞിരിക്കുക, അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റിലാണ് നമ്മൾ വരുന്നത്. കുറേ മീനെ പിടിക്കുക അങ്ങനത്തെ മൈൻഡിലല്ല, ഒരു ഒരു ടൈം പാസിന് വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ വരുന്നത്. അതെ, കുറേ മീനെ പിടിച്ച് കൊണ്ടുപോകാന്നുള്ള ലക്ഷ്യത്തിലൂടെ നല്ല നമ്മൾ വരുന്നത്. നമ്മൾ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മീൻ പിടിക്കാതിരിക്കണം ആ കുറച്ച് സമയങ്ങളിൽ ഇരുന്ന കുറച്ചൊരു എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ അതേ ഉണ്ണികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് വരുമ്പോൾ അവരെ കയ്യിലും ചൂണ്ടൊക്കെ കൊടുത്തിട്ട് അതൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അല്ലാണ്ട് ജസ്റ്റ് ഒരു കുറേ മീനെ പിടിച്ചുകൊണ്ടായി വീട്ടിലുണ്ടായി വറുത്ത് തന്നെ ആ ഒരു പ്ലാൻ മാത്രമല്ല നമുക്കുള്ളത്. ഫുഡൊക്കെ നമ്മൾ കണ്ട സെറ്റായിട്ട് കാറിൻ്റെ ബാക്കിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂണ്ടുമ്പോൾ മെയിനായിട്ട് പിള്ളേരുള്ളതുകൊണ്ട് നമ്മൾ ചൂണ്ടലിൻ്റെ അത് കാര്യമായിട്ട് നോക്കണം. നമ്മൾ നന്നായി ശ്രദ്ധിക്കണത് പിള്ളേരായാലും കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അത്രയും നന്നായിട്ട് ശ്രദ്ധിക്കും. പിന്നെ അവർക്ക് അറിയാം കുറച്ചൊക്കെ, അത് അതിനോട് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ കൈക്കാളൊക്കെ വാങ്ങിച്ചത് നമ്മൾ പ്രാവിൻകുടി ഷാപ്പിൽ നിന്നാണ്. ഈ മാപ്രാണം പോണവെല്ലാം പ്രാവിൻകുടി ഷാപ്പിൽ നിന്ന്. അപ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയൊക്കെ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞു നമ്മളെ പിള്ളേരും നമ്മൾ പുറത്തേക്ക് ഇറക്കിയില്ല. നമ്മൾ ഇവരൊക്കെ കാറിലേക്ക് ഇരുത്താൻ ചെയ്തത് കാരണം ഉന്നോളൊക്കെ ഉള്ളത് തന്നെ. അപ്പോൾ നമ്മൾ കറി വാങ്ങിക്കാൻ പോയപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ഫാമിലിയായിട്ടല്ല വന്ന് കയറിന്ന് കഴിച്ചോളന്നൊക്കെ പറഞ്ഞു. ഫാമിലി സോറി വരാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ചെറിയ ഉന്നോളായ കാരണം നമ്മൾ അവരെയും കൊണ്ട് ഷാപ്പിലേക്ക് കയറാണ്ടാണ്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും കറിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൂടി നമുക്ക് കുറച്ച് കറികളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മൾ മിക്സ് ചെയ്ത് വാങ്ങിച്ചത്. അല്ലെങ്കിൽ കുറച്ചും കൂടുതൽ കറികളൊക്കെ കിട്ടിയാണ് സെറ്റ് ചെയ്ത്. ഒരാളിവിടെ ഇരുന്നിട്ടുണ്ട്. ഒരാളവിടെ ഫുഡൊക്കെ നോക്കിയിട്ടുള്ള ഇരിപ്പാണ്. ഏത് കാടയാ? ഷാപ്പിത്തെ കട. കാട സൂപ്പർ. ഞാൻ അടുത്തത്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു സൈഡിൽ ചൂണ്ട കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ചൂണ്ടൊക്കെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. ചേടാ ഓരോന്നും കഴിച്ചൊക്കെ അഭിപ്രായം പറഞ്ഞ കാടയുണ്ട്. കാട സൂപ്പർ ആണല്ലേ. കാട കറക്റ്റ് വറവും നന്നായി മസാല പിടിക്കുന്നു. നല്ല രസമുണ്ട്. ഈ കല്ലുമ്മക്കായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കല്ലുമ്മക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അന്ന് പോയിട്ട് കല്ലുമ്മക്കായല്ലോ കടലിച്ചുണ്ടാ പോയപ്പോ. എന്താണ് നാച്ചുറലായുള്ള അഭിപ്രായം?
കല്ലുമുഖായ ശരിക്കും നൂടി മസാല പിടിക്കണ്ടായില് ശരിക്കും മസാല പിടിച്ചിട്ടില്ല കൊറച്ച് മുളക് കൂട്ടിട്ടുണ്ട് അവര് പിലോപ്പി ആണ് പിലോപ്പി എന്താണ് അഭിപ്രായം സൂപ്പറാണ് പിലോപ്പി സൂപ്പറാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചാണ് പിലോപ്പി കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഇഷ്ടമായിട്ട് ഉണ്ടായ സാധനമാണ് പിലോപ്പി കഴിഞ്ഞ പ്രാവശ്യം നല്ല ഇഷ്ടമായി ഇപ്രാവശ്യം അതേപോലെ നല്ല പിലോപ്പി കാട ലെഗ് പീസ് മറ്റവൻ ചിക്കൻ ലെഗ് പീസ് ഇത് കാട ലെഗ് പീസ് അപ്പൊ നമ്മുടെ മീൻ പിടുത്തം ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ദേ മെയിൻ ചൂണ്ടക്കാരൻ കൂടി ഉണ്ട് ദേ മെയിൻ ചൂണ്ടക്കാരൻ ഇവനാണ് ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്ന ആള് ഇവിടെ കുറെ മീനുകൾ മുകളിൽ ചാടുന്നുണ്ട് അവിടെ മറ്റേ സാധാരല്ലേ അത്യാവശ്യം മീനൊക്കെ ഇടയിൻ്റെ ഉള്ളിൽ കിടന്ന് ചാടുന്നുണ്ടോ അവർക്ക് രണ്ടുപേരല്ലേ ഇങ്ങനെ ഇടക്കിടക്ക് കൊത്തുനാണുമ്പോ അതെ മുകളിൽ വന്ന് പോയതല്ലപ്പോ ഞാൻ കണ്ടു നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്ത് ചാട്ടം മാത്രമല്ലോ അടിയിലൊന്നും കൊത്തുണ്ട് പക്ഷെ വലിക്കുമ്പോൾ കിട്ടുന്നില്ല അപ്പം നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഫാമിലിയൊക്കെ ആയിട്ടെങ്കിൽ ഇതേപോലെ അങ്ങനെ വരാൻ പറ്റിയ സ്ഥലമാണ് വേറെ ശല്യങ്ങളും ഇല്ല പോയാ വീണ്ടും തീറ്റ കിട്ടോ മീൻ പിടിക്കുന്നുണ്ട് ഇപ്പോ സൂര്യാസ്തമയം ഒരു ഹെലികോപ്റ്റർ ആദ്യമായിട്ടാലോ ഹെലികോപ്റ്റർ പോണേ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ നമ്മൾ മീൻ പിടിക്കാൻ വന്നോണ സ്ഥലം നോക്കൂ ഗൈസ് ഇത് രസങ്ങളെ കണ്ടില്ലേ ഇത് മറ്റേ മാപ്രാണം പോണ വഴിയാട്ടോ നന്ദിക്കരുന്ന് നന്ദിക്കരുന്ന് മാപ്രാണം പോണ വഴിയാണിത് ഇതാണ് നമ്മൾ ചൂണ്ടാവുന്നതുകൊണ്ട് ഇവിടെ ചെറിയൊരു ചാലില് ഇവിടെ മൊത്തം വെള്ളമായി കാര്യം ഇവിടെ നല്ല മീനുകളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും എവിടെ ഇവിടെയൊക്കെ വേണ്ട ആരോ വലിക്കിട്ട് പോയിട്ടുണ്ട് എടുക്കാറുന്നില്ല എന്ന് പറഞ്ഞിട്ടേ പോലെ വെറുതെ ഇട്ടോക്കാൻ തോന്നുന്നുണ്ട് അങ്ങനെ നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയൊക്കെയാണ് ദേ ഇതാണ് നമ്മുടെ ആദ്യത്തെ മീൻ ദേ പിടിച്ചോ അതിനെ എത്തിക്കണേ ചേച്ചി ഇങ്ങോട്ട് അടുത്ത മീൻ ദേ അടുത്ത മീൻ കരിപ്പിടി രണ്ട് മീൻ ഒരേ സമയം കിട്ടിയില്ലേ നമുക്ക് ആദ്യമായിട്ട് രണ്ട് മീൻ അടിപ്പിച്ച് കിട്ടുകയാണ് മറ്റേ എനിക്ക് അന്ന് ചുണ്ടും കയറിയ പോലെ ചേച്ചി കൊളത്ത് നോക്കോളൂ ചേട്ടാ ഊരില്ലേ അത് ഏതിന്റെ ചേട്ടാ കോൺഫിഡൻസ് അല്ലേ ഇപ്പൊ ഒരു നേരം പോകുന്ന കോൺഫിഡൻസ് ഒക്കെ
ഒരേ സൂര്യനൊക്കെ അസ്തമിച്ചു തുടങ്ങി. നല്ല വെളിച്ചിൻ്റെ പാടായ കാരണം എന്നാലും നമുക്കിപ്പോൾ ഏകദേശം 2 മിനിറ്റ് കിട്ടുവാണ് ഇതുവരെ നിലവിൽ. പിന്നെ രണ്ടുപേരും അവിടെ ഇട്ടിട്ട് ചൂണ്ടുന്നുണ്ട്. ശരിക്കും കൊടുത്ത അറ്റ്മോസ്ഫിയർ അടിപൊളി കണ്ടാ, നല്ല തണുത്ത കാറ്റും എല്ലാം കൂടി ആയിട്ട് അങ്ങനെ നല്ല രീതിയിൽ ചൂണ്ടിടുമ്പേക്കും കുളത്തുന്നുണ്ട്. പക്ഷേ വലിക്കുമ്പോൾ കിട്ടുന്നില്ല. ഏയ് അടുത്തത് അടുത്ത മീൻ ചേച്ചി ക്യാമറ ചെയ്താലും മീൻ കിട്ടുള്ളൂ. അല്ല ഞാൻ നേരത്തെ ചേച്ചി പിടിച്ചിട്ട് മരിയൊക്കെ വെക്കുന്നതാണ്. ചേട്ടൻ ഇതൊന്ന് തുറന്നിട്ടെ. അടുത്ത മീന് ചേച്ചി ക്യാമറ ഇതപ്പോ കിട്ടില്ലേ. അയ്യോ ഒരു മിനിറ്റ് ചേച്ചിയുടെ സ്കോർ ചെയ്യണേ 2-1. അപ്പൊ ചേച്ചി 2-ാമത്തെ മീനെ സ്കോർ ചെയ്തപ്പോ ചേട്ടൻ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊറേ കരിപ്പിടി കുട്ടികളുണ്ട്, അതാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു മീനെ കിട്ടി, അപ്പഴിന്താ അവിടെ കുറച്ചിട്ട് വലിയ മീനെ. ചേച്ചി ചേട്ടൻ പിടിച്ചിട്ട് പിന്നല്ല പിടിക്കണേ. ഇപ്പൊ ചേച്ചി 3 മീനും ചേട്ടൻ 2 മീനാണ് പിടിച്ച പോകുന്നത്. ചേട്ടനെ ചേട്ടന്റെ കുളത്തിനുള്ളിൽ ചേട്ടാ, ചേട്ടന്റെ കുളത്തിനുള്ളിൽ ചേട്ടൻ വലിച്ചിൽ പോന്ന. ചേച്ചി എന്താ ചേട്ടൻ പിടിച്ചു വെക്കും. അപ്പൊ 3-2 സ്കോറ് മീൻ പിടുത്തത്തിൽ. 3-2 സ്കോറ്. അപ്പൊ സൂര്യനൊക്കെ പോയേക്കാണ്. സൂര്യനൊക്കെ അവിടെ കാണാനില്ല, മരങ്ങളുടെ ബാക്കിയേ പോയി. ഇനി കുറച്ച് നമ്മുടെ അസ്തമിക്കുള്ളൂ. ഈ ചെടിക്കൊക്കെ നല്ല രാത്രി ഷെയ്ഡായിട്ട് സൂര്യാസ്തമയത്തിൻ്റെ ആ ചോപ്പ് ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. ശരിക്കും ഏറ്റവും ഭംഗി ഈ സൈഡ് തന്നെയാണ്. ആ ചെറിയൊരു മോട്ടർ പേരെയും പിന്നെ വെള്ളവും ഒക്കെ കൂടിയായിട്ട്. 2 മീനാ. അപ്പൊ നമുക്ക് വീണ്ടും മീനെ കിട്ടിയൊക്കെയാണ്. ചേട്ടാ ഏതാ മീൻ? കരിപ്പിടി തന്നെ വീണ്ടും കിട്ടിയില്ല. ഓ ഇതിനെ കിട്ടിയോ നമുക്ക് ഇപ്രാവശ്യം കരിപ്പിടി തന്നെ. രാത്രി ആയിട്ടുണ്ട് ഏകദേശം. അപ്പൊ അടുത്ത മീനെ കിട്ടിയിരിക്കുകയാണ്. അടുത്ത മീനെ ഇരുട്ടാവും തോറും കൂടുതൽ കൂടുതൽ മീനെ കിട്ടിയോണ്ടിരിക്കാണ്. അപ്പൊ അടുത്ത മീനെ നമുക്ക് ടോർച്ച് അടിച്ച് കാണാം ചേട്ടാ. വലുതേടാ നമുക്ക് മിസ്സായിരുന്ന വലുതാണോ അത്? അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ കുളത്തി പോണ കണ്ണില്ല അതിന്റെ. ഓ തുറക്ക് തുറക്ക്. നമ്മളടുത്ത മീൻ കിട്ടിയതാണ്. ഇപ്പൊ ചേട്ടൻ മൊത്തം 4 മീൻ, ചേച്ചി 3 മീനും, അങ്ങനെ മൊത്തം 7 മീനുണ്ട് കേട്ടോ. 7 മീൻ രാത്രി ഇപ്പൊ പെട്ടെന്ന് ഇവിടെ നിന്ന് കിട്ടി തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിഷിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഏകദേശം ഇപ്പൊ രാത്രി ആയിരിക്കാണ്. നല്ല രീതിയിൽ രാത്രി ആയി കണ്ടില്ലേ, ഒന്നും കാണാതെ നമ്മൾ ചൂണ്ടൊക്കെ മടക്കി വെക്കാണ്. ഫിഷിങ്ങിനെ കുറിച്ച് ആർക്കില്ല എന്തെങ്കിലും പറയണ്ട? അതായത് ചേച്ചി മൊത്തം പിടിച്ച പോകുന്നത് എത്ര വെച്ചാൽ 3 മീനും, ചേട്ടൻ കഴിഞ്ഞിട്ട് 2 മീനും കൂടി സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ മൊത്തം 4 മീനെ പിടിച്ചേക്കാണ്. മീൻ പിടിക്കുന്നേക്കാളും രസം എന്ന് പറയുന്നത് ഇങ്ങനെ കിട്ടണ ഒരു ടൈമും ഇങ്ങനത്തെ ഒരു ഇതാണ്, ഒരു നല്ല രസമാണ്. ഇങ്ങനത്തെ ഒരു എന്താ പറയാ ഇപ്പൊ അതിനെ ഈ ഒരു വൈബ് നല്ല രസമാണ് പിടിക്കുക. അങ്ങനെ വാർത്തകളൊക്കെ പറഞ്ഞിരിക്കുക. മെയിനായിട്ട് നമ്മൾ മത്സരിക്കണ പോലെയാണ് മീൻ പിടിച്ചിരുന്നത്. ചേച്ചി പറഞ്ഞ പിടിക്കുക, ചേട്ടൻ പിടിക്കുക, അങ്ങനെ ഒരു മത്സരപ്പെടുത്തായിരുന്നു. രണ്ടെണ്ണം കിട്ടിയപ്പോഴേക്ക് അവൾക്ക് ഭയങ്കര ആവേശമായി, ആവേശം അഹങ്കാരമായി. 2 മീനെ കിട്ടിയപ്പോഴേ ചേട്ടനേക്കാൾ കൂടുതൽ നിന്നു. പിന്നെ അവിടുന്ന് വലിയ മീൻ കിട്ടിയപ്പോ പിന്നെ അവിടെ കിട്ടാണ്ടായി. പിന്നെ ചേച്ചി വേറെ സ്ഥലത്ത് തപ്പി വന്നു തുടങ്ങി. പിന്നെ അവിടുന്ന് ഒന്നും കിട്ടിയില്ല. മെയിനായിട്ട് അറിയാണ്ടാണ് സംഭവം. വീട്ടിലാണ്ടിക്കും വയ്യാനായിട്ടൊന്നല്ല വന്നിരിക്കണത്, ഇരുട്ടായ കാരണം വന്നിരിക്കുന്നത് അവിടെ. അപ്പൊ നമ്മള് പോവാ ഇനി, നമുക്ക് വീട്ടിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.